ഒരു സാധനം എങ്ങനെ നെഗറ്റീവ് മാർക്കറ്റിംഗ് ചെയ്യാന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ചേട്ടൻ. ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ കാരണം എന്നുണ്ടെങ്കിൽ ആൾക്കാർ വായിൽ വെച്ച് അടിച്ചു കൊടുക്കും, അത് വേറെ കാര്യം. ഒരുമാതിരി കൊച്ചു പിള്ളേർക്ക് പേപ്പർ കട്ട് കിട്ടിയ പോലെ അലറിയാണെങ്കിലും കച്ചവടം നടക്കണം. ഇനി ഈ നാട്ടിൽ ടിക്കറ്റ് എടുക്കാതെ സർക്കസ് ആണെങ്കിൽ സ്ട്രീറ്റ് വേടന്മാരെടുത്ത് പോയാൽ മതി. പിന്നെ ഈ അലറൊക്കെ മലയാളികൾ പണ്ടേ തുപ്പി കളഞ്ഞാണ്. പിന്നെ ഈ അലറുന്ന എല്ലാവരും അരിക്ക് വേണ്ടിയാണല്ലോ. ഒരു സാധനം വിൽക്കാൻ എന്തെല്ലാം ക്ഷണയത്തരങ്ങൾ കാണിക്കണം. പിന്നെ ജീവിക്കാൻ വേണ്ടിയില്ലേ പാവങ്ങൾ എന്തെങ്കിലും കാണിച്ച് രക്ഷപ്പെട്ടോട്ട്. ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ പോവേണ്ട. എനിക്ക് നിഷ്ഠൂര ശാപം വാങ്ങാൻ വയ്യ.